ഹായ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സോ കുറേ നാളായി ഞാൻ ഹോം അപ്ലയൻസ് വീഡിയോ ചെയ്തിട്ട് അപ്പോൾ ഇന്നൊരു ഹോം അപ്ലയൻസ് വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് സാംസങ്ങിൻ്റെ 5-star ഇൻവെർട്ടർ ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഗ്ലോബൽ ടെക്നോളജി ആണ് ഈ ഒരു വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ മെത്തേഡ് ഓഫ് യൂസ് നമുക്ക് നോക്കാം ആദ്യം തന്നെ ഇതിനകത്ത് പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട് വാട്ടർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അതേപോലെ ഇതിനൊരു ട്രാൻസ്പെറൻറ്റ് ഡോർ ഉണ്ട് പിന്നെ ഒരു ഡിറ്റർജൻറ്റ് ഡിസ്പെൻസർ നമുക്കിവിടെ കാണാൻ പറ്റും അതേപോലെ ഇത് ഒരു മാജിക് ഫിൽറ്ററാണ് നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ നൂല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കളക്ട് ആവും അപ്പോൾ വീക്ക്ലി വൺസ് ഇത് നമ്മളെടുത്ത് റിമൂവ് ചെയ്ത് ക്ലീനാക്കി വെക്കേണ്ടതാണ് അതേപോലെ ഇതിൻ്റെ ഒരു ഡ്രം നോക്കുകയാണെങ്കിൽ സർക്കുലർ ഡ്രം ആണ് ഇതിന് വരുന്നത് ഒരു ഡയമണ്ട് ഡ്രം ആണ് വരുന്നത് അപ്പോൾ നമ്മൾ എപ്പോഴും പവർ ബട്ടൺ ഓണാക്കിയാൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ പ്ലഗ് പോയിന്റിൽ നമ്മൾ ഓണാക്കി വെച്ച് കഴിഞ്ഞാലും ഈ ഒരു പവർ ബട്ടൺ നമ്മൾ ഓണാക്കണം അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ബട്ടൺ ഞെക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഈ വാഷിംഗ് മെഷീനിലുള്ള ഡ്രസ്സിൻ്റെ വെയ്റ്റ് സെൻസ് ചെയ്തിട്ട് ഇതിൻ്റെ വാഷ് ടൈം റിൻസ് ടൈം സ്പിൻ ടൈം ഒക്കെ ഓട്ടോമാറ്റിക്കലി ഇവരിത് കാൽക്കുലേറ്റ് ചെയ്ത് തരും അതുകൂടാതെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും അപ്പോൾ ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഷിംഗ് മെഷീനിലിരിക്കുന്ന ഡ്രസ്സിൻ്റെ വെയ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ടൈമാണ് സ്റ്റാർട്ട് ബട്ടൺ ഫസ്റ്റ് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് നോർമൽ മോഡിലാണ് വരിക നമുക്ക് പല വാഷ് നമ്മൾ ഈ സൈക്കിൾ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല വാഷ് മെത്തേഡ് നമുക്ക് സെലക്ട് ചെയ്യാം അതായത് സൂപ്പർ ക്ലീൻ അതുപോലെ ക്വിക്ക് വാഷ് വേണമെങ്കിൽ ചെയ്യാം ഡെലിക്കേറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് വാഷ് ചെയ്യാനുള്ള ഇത് സെലക്ട് ചെയ്യാം പിന്നെ അക്വ പ്രിസർവ് ഉണ്ട് അതായത് വെള്ളം അധികം യൂസ് ചെയ്യാതെ ക്ലീൻ ചെയ്യുന്നതിനാണ് ഈ അക്വ പ്രിസർവ് എന്ന് പറയുക അതേപോലെ നമുക്ക് കട്ടിയുള്ള ഡ്രസ്സസ് ജീൻസൊക്കെ കഴുകണമെങ്കിൽ നമുക്ക് ജീൻസിൻ്റെത് സെലക്ട് ചെയ്യാം ഇനി എനർജി സേവിങ് ഉണ്ട് ഈ എനർജി സേവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം പവർ യൂസ് ചെയ്യാതെ ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യാതെ എന്താ വാഷ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് അതുകൂടാതെ റിൻസ് ആൻഡ് സ്പിൻ ഉണ്ട് അതായത് നമുക്ക് റിൻസ് ചെയ്ത് സ്പിൻ ചെയ്യാൻ മാത്രം ചെയ്യേണ്ട ആവശ്യം ഡിറ്റർജൻ്റ് ഒന്നും യൂസ് ചെയ്യാതെ അങ്ങനെ ഒരു കാര്യമാണ് അതുകൂടാതെ എക്കോ ടബ് ക്ലീൻ ഉണ്ട് അപ്പോൾ ഈ എക്കോ ടബ് ക്ലീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കണം അതായത് വൺസ് ഇൻ എ മന്ത് അല്ലെങ്കിൽ ട്വൈസ് ഇൻ എ മന്ത് നമ്മൾ വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കണം അപ്പോൾ ജസ്റ്റ് വാട്ടർ കൊണ്ട് മാത്രം നമ്മുടെ വാഷിംഗ് മെഷീൻ ഒന്ന് ക്ലീൻ ആക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ എക്കോ ടബ് ക്ലീൻ എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മൾ ഈ സൈക്കിൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതാണ് ഓട്ടോമാറ്റിക്കലി ഇത് എപ്പോഴും നോർമൽ മോഡിലാണ് വരിക നമ്മൾ ടാപ്പിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അതെപ്പോഴും നമുക്ക് ഓൺ ആക്കി വെക്കാം കാരണം ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ള വാട്ടർ ഇതിനകത്ത് നിന്ന് എടുത്തോളും അല്ലാത്ത സമയം ഈ വാട്ടർ ഇതിനകത്തേക്ക് ഫില്ലാവില്ല ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വാഷിംഗ് മെഷീനാണിത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു ഇത് ഓട്ടോമാറ്റിക്കലി വെയ്റ്റ് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ എന്താ പറയുക വാട്ടർ ലെവൽ വാഷ് ടൈം ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യും സ്റ്റിൽ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ വാഷ് ടൈം ക്ലിക്ക് ചെയ്യാം റിൻസ് ടൈം ക്ലിക്ക് ചെയ്യാം അങ്ങനെ നമുക്ക് ആവശ്യമുള്ള വാഷ് ടൈം വാട്ടർ ലെവൽ റിൻസ് സ്പിൻ ടൈം ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് ഇനി മൺസൂൺ ടൈമിലൊക്കെ നമുക്ക് ചിലപ്പം നല്ല പോലെ സ്പിന്നൊക്കെ ആവശ്യം വരും അങ്ങനെയുള്ള കേസിൽ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ മൺസൂൺ അപ്പോൾ ഇത് 15 minutes അല്ലെങ്കിൽ 13 minutes സ്പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ് ഈ സോക്ക് മോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 minutes കൂടി സോക്ക് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് അപ്പോൾ നമുക്ക് ജീൻസ് മോഡിലിട്ട് കഴിഞ്ഞാൽ ഈ സോക്ക് ഓപ്ഷൻ യൂസ് ചെയ്യാൻ പറ്റില്ല അല്ലാത്ത നോർമൽ വാഷിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 minutes കൂടി ഇത് ആഡ് ചെയ്യും അപ്പോൾ നമ്മളിത് വെയ്റ്റും എല്ലാം സെൻസ് ചെയ്തിട്ടാണ് ഈ ഒരു വാഷ് ടൈം ഇത് ഈ വാഷിംഗ് മെഷീൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അപ്പം ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 2-3 members ഒക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഡെയിലി നമ്മൾ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വാഷിംഗ് മെഷീൻ തന്നെയാണിത് 6.5 kilogram ആണ് വരുന്നത് പിന്നെ മറ്റൊരു ഫീച്ചർ പറയുകയാണെങ്കിൽ വലിയ നോയ്സ് ഒന്നുമില്ല ആകെ ഇതിൻ്റെ വാഷ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അലാം സോങ് വരും ഒരു മ്യൂസിക് ആണ് വരുന്നത് ആ ഒരു സൗണ്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് വാഷ് കഴിഞ്ഞു എന്നുള്ളത് അപ്പം ആ ഒരു മ്യൂസിക് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ അല്ലാതെ ഭയങ്കര ഒരു ഡിസ്റ്റർബിങ് ആയിട്ടുള്ള നോയ്സ് ഒന്നും ഈ വാഷിംഗ് മെഷീനിൽ നിന്ന് വരുന്നില്ല പിന്നെ
മറ്റൊരു ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലിഡ് ക്ലോസ് ചെയ്താൽ മാത്രമേ ഇത് വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പം മര്യാദയ്ക്ക് എൻ്റെ ലിഡ് ക്ലോസ് ആയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഡി സി എന്ന് പറഞ്ഞ ഇത് കാണിച്ചിട്ടൊരു മ്യൂസിക്, ഇങ്ങനെ ഒരു വാർണിംഗ് മ്യൂസിക് വരും. അതെന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് ഈ വാഷിംഗ് മെഷീൻ അടച്ചിട്ടില്ല എന്നുള്ളൊരു വാർണിംഗ് ആണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ജസ്റ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് റെസ്യൂം അല്ലെങ്കിൽ സ്റ്റാർട്ട് അല്ലെങ്കിൽ പോസ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ അത് നാച്ചുറലി നോർമൽ പോലെ വർക്ക് ചെയ്യും. ടു കളേഴ്സിൽ വാഷിംഗ് മെഷീൻ അവൈലബിൾ ആണ്. ഗ്രേ കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. അതിൻ്റെ റേറ്റ് വരുന്നത് 15,990 rupees ആണ്. അതേപോലെ മറ്റൊരു കളർ വരുന്നത് പ്ലം ആണ്. പ്ലം കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 17,000 rupees ആണ്. ഞാനിപ്പോൾ എൻ്റെ കുറച്ച് ഡ്രസ്സസ് ഇതിനകത്ത് വാഷ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഈ പവർ പ്ലഗ് എപ്പോഴും ഓണാക്കി വെച്ചാൽ മതിയാവും, കാരണം ഇത് ഓട്ടോമാറ്റിക്കലി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ആകും തന്നാലെ. അപ്പോൾ ആ ഒരു പ്ലഗ് എപ്പോഴും ഓണാക്കി വെച്ചുകൊണ്ട് കുഴപ്പമില്ല, ഇവിടുത്തെ പവർ ബട്ടൺ ഓണാക്കിയാൽ മതിയാവും. ഈ ഒരു വാഷിംഗ് മെഷീനിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് ഈ ഡയമണ്ട് ഡ്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡയമണ്ട് ഡ്രമ്മിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് കേൾസ് ആണ്. അപ്പം എന്താ പറയുക, നല്ല ഡെലിക്കേറ്റ് ആയിട്ടാണ് നമ്മുടെ ക്ലോത്ത്സിനെ ഇത് വാഷ് ചെയ്യുക, അധികം ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ. പിന്നെ ആൻറ്റി ടാങ്കിൾ ആണെന്ന് പറയുന്നുണ്ട്. അതായത് വാഷ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഡ്രസ്സൊക്കെ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റും, പക്ഷെ നമ്മൾ നല്ല രീതിക്ക് ഇട്ടാൽ മാത്രമേ അത് ടാങ്കിൾഡ് അല്ലാതെ കിട്ടത്തുള്ളൂ. ഈ ചെറിയ ചെറിയ നീളത്തിലുള്ള തിന്നായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ ടാങ്കിൾ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ആദ്യമേ ഡ്രസ്സ് കഴുകുന്നതിന് മുന്നേ പ്രോപ്പറായിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ആഫ്റ്റർ വാഷ് ഓൾസോ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിൽ അത് എടുക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടും. പിന്നെ ആ മാജിക് ഫിൽറ്റർ നമ്മൾ എന്തായാലും മസ്റ്റായിട്ടും ക്ലീൻ ആക്കണം. കാരണം ഇല്ലെങ്കിൽ അതിനകത്ത് കളക്ട് ആവുന്ന പാർട്ടിക്കിൾസ് പിന്നെ പിന്നെ കൂടെ കൂടെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിലേക്ക് പിന്നെയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ഉണക്കിക്കഴിഞ്ഞാൽ അത് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതൊന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും വൺസ് ഇൻ എ വീക്ക് ആ മാജിക് ഫിൽറ്റർ നല്ലപോലെ ക്ലീൻ ആക്കണം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ ഓൾമോസ്റ്റ് 2 years ആയി ഈ ഒരു വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മളിപ്പം കറണ്ട് പോയി കഴിഞ്ഞാൽ വരെ നമ്മളതിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. ഇതോ കറണ്ട് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എല്ലാം റെസ്യൂം ആകും. അതുകൊണ്ട് അങ്ങനെയൊരു ടെൻഷൻ വേണ്ട, ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഷിംഗ് മെഷീനാണ്. ഈ ഒരു 2 years എനിക്കൊരു പ്രശ്നവും ഈ ഒരു വാഷിംഗ് മെഷീനിൽ ഉണ്ടായിട്ടില്ല. ഒരു കംപ്ലയിൻറ്റോ അങ്ങനെ ഒരു കാര്യമോ ഉണ്ടായിട്ടില്ല. പ്രോപ്പർ വർക്കിംഗ് ആണ്. അപ്പോൾ ഒരു 2-3 members ഉള്ള വീട്ടിൽ ഡെയിലി നിങ്ങൾ കഴുകുന്നവരാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വാഷിംഗ് മെഷീൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റി 6.5 kg ആണ് വരുന്നത്. നമുക്ക് റിൻസ് കഴിഞ്ഞ് വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ടൈം ഡിലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചൈൽഡ് ലോക്ക് ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ നമുക്ക് മൊബൈൽ യൂസ് ചെയ്തിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ ഈ വാഷിംഗ് മെഷീനിൽ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കലി വെയിറ്റ് സെൻസ് ചെയ്തിട്ട് വാഷ് ടൈമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെതായ രീതിയിൽ മാനുവലി ഇത് സെറ്റ് ചെയ്തിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, റിൻസ് ടൈമും വാഷ് ടൈമൊക്കെ. അതിപ്പം എനിക്ക് കുറച്ചുകൂടെ നല്ലപോലെ റിൻസ് ആവണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. 680 rpm ആണ് ഇതിൻ്റെ മാക്സിമം റൊട്ടേഷണൽ സ്പീഡ് വരുന്നത്. അതേപോലെ 220 volts ആണ് ഇതിൻ്റെ വോൾട്ടേജ് വരുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അതേപോലെ ഇതിൻ്റെ പ്രൊഡക്റ്റ് ലിങ്ക്സ് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മെൻഷൻ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട്സിനെ പറ്റിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതൊക്കെ കമൻറ്റ് സെക്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സ്റ്റീലാണ് ഇതിൻ്റെ ഫുൾ ബോഡി മെറ്റീരിയൽ വരുന്നത്. അതേപോലെ ഇതിൻ്റെ റൊട്ടേഷൻ നോക്കിക്കഴിഞ്ഞാൽ ബോത്ത് സൈഡ്സും ഇത് റൊട്ടേറ്റ് ചെയ്യും. ആദ്യത്തെ റൊട്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് സെൻസ് ചെയ്യാനുള്ള ഒരു റൊട്ടേഷനാണ്. വെയിറ്റൊക്കെ സെൻസ് ചെയ്തതിന് ശേഷം ഇത് കുറച്ചേരം സ്റ്റോപ്പ് ആവും. ആ ഒരു സ്റ്റോപ്പ് ആവുന്ന സമയത്തായിരിക്കും ഇതിൻ്റെ കാൽക്കുലേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വാട്ടർ സ്റ്റാർട്ട് ചെയ്യും ഫില്ലാവാൻ വേണ്ടിയിട്ട്. ആ വാട്ടറിൻ്റെ ലെവലൊക്കെ ഇത് ഓട്ടോമാറ്റിക്കലി കാൽക്കുലേറ്റ് ചെയ്യും, പക്ഷേ സ്റ്റിൽ നമുക്കിത് മാനുവലി സെറ്റ് ചെയ്യാം. ഇങ്ങനെ വാട്ടർ ആവശ്യത്തിന് ഫില്ലായതിന് ശേഷം മാത്രമേ ഇതിൻ്റെ വാഷിംഗ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. നമ്മൾ വാഷിംഗ് മെഷീനിൽ ക്ലോത്ത്സ് ഇടുമ്പോഴും കഴിവതും പ്രോപ്പറായിട്ട് തന്നെ ഇടുക. അപ്പം നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്ലോത്ത്സ് എടുക്കാൻ പറ്റും.
അല്ലാത്ത പക്ഷം ചില സമയത്ത് തിന്നായിട്ടുള്ള ലെങ്തി ക്ലോത്ത്സ് ഒക്കെ ഉണ്ടാവുമ്പം ടാങ്കിൾഡ് ആയിട്ട് കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണ് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് പ്ലേലിസ്റ്റുകൾ നോക്കുക. എൻ്റെ ഈ ഒരു ചാനലിൽ പലതരം വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാച്ച് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ വാച്ച് ചെയ്തതിന് താങ്ക് യു.